Hi students, op-amp applications are in the parano applications we discuss inverting amplifier, non-inverting amplifier, voltage follower. Circuit analysis, inverting amplifier minus RF by R in gain. Non-inverting 1 plus RF by R in the parano. In the application verinade summing amplifier. And the summing amplifier. Panok number inverting amplifier and circuit number kandu. Upon the inverting terminal number Uru input and good narrative. Or input signal good to. Adane amplify chay the number output liquidity. Amplify chain the node open than 180° phase shift introduce. Padana inverting amplifier. And the inverting amplifier and circuit le, inverting terminal le, nammade onniladigam input signals apply cheyyana. Angana onniladigam input signals apply cheyyanengil nerthe pol thanne non inverting terminal le nammal ground cheyyanneyana. Appo udaharanathine input signal voltages v1 v2 v3 moonu input signals v1 v2 v3 voltage ulla moonu signals aanu nammal apply cheynade. Aa signals apply cheynade r1 r2 r3 ennu parayna moonu resistorukalilude aanu. Nokki okku ivide the non-inverting terminal ground edu inverting terminal le nammal nerthe oru input signal maatre apply edullu ivada nokku v1 v2 v3 moonu signalukal apply edu oronum r1 r2 r3 ennu parayna resistor lude aanu nammal apply cheynathu ennu kerudha appo angane aanengile ivada nerthe pol than oru feedback resistor rf ok upayogikkunnunde negative feedback provide cheynunde nammada output voltage ennu parayunnathu input voltage galde algebraic sum inde okay, algebraic sum in the negative of the algebraic sum of the input voltages in a proportional light your circuit. Okay, op-amp circuit in which output voltage is directly proportional to the algebraic negative of the algebraic sum of the input voltages applied onto the inverting terminal. Right, V1, V2, V3 and algebraic sum V1 plus V2 plus V3. That is negative minus of V1 plus V2 plus V3. This Vout is Vout proportional to minus of V1 plus V2 plus V3. This is circuit summing amplifier. Summing amplifier is an op-amp circuit in which output voltage is directly proportional to negative of the algebraic sum of the input voltages. That is okay. Summing amplifier, it is a op-amp circuit in which output voltage is proportional to the negative of the algebraic sum of the input voltages. Appo adinte circuit ivada koduthittunde circuit nokkiyokku inverting amplifier ne similar aanu adhaayathu non inverting terminal ground edu negative feedback rf ilude nammal provide cheyittunde pakshe inverting terminal il inverting amplifier il oru input signal maatram vin ennu parayna oru input signal maatrana nammal apply cheyirathu ivada angane alla moonu signals v1 v2 v3 voltages illa moonu signals R1, R2, R3 in the moon resistors load and inverting terminal apply to the trend and the car and then which inverting amplifier number part in the ball than a in the point virtual ground down. Inverting amplifier part in the ball than a in the parana point le potential V A is equal to 3 0 again. Carna rialo input impedance infinite current current entry potential difference between point A and non inverting terminal 0 avanam potential of non inverting terminal 0 aayadundu difference 0 avanengil A illa potential 0 avanu adondokkeyanu endayalum nokka ivide R1 ilude olugunna current I1 aanu R2 ilude olugunna current I2 aanu R3 ilude olugunna current I3 aanu appo angane aanengile ivide ee A nu parayna point like verina current ethre veriya I1 plus I2 plus I3 adu ethre veriya I aanu I is equal to I1 plus I2 plus I3 aa current aanu A ilude olugunnathu aa current endu cheyyum RF ilude angottu flow cheythu povum adinu kaaranam endanu ullilekku op-ampine athekku current onnu olugunnilla karanam infinite input impedance okke aayathundu appo adhe current thanneyana RF iludeyum flow cheynathu ennulladana okay appo adana circuit appo circuit analysis nokka circuit is similar to inverting amplifier but a number of inputs having voltages V1, V2 and V3 are applied on inverting terminal. Inverting amplifier is similar aanu pakshe inverting terminal le oru input signal maatrana nammal apply cheyittundayirunnathu pakshe ivada moonu input signals V1, V2, V3 input voltage ulla input signals nammal apply cheyunu. Point A is virtual ground here also. Point A ennu parayunnathu ivadeyum virtual ground aanu. Ini nokka
ആർ വണ്ണിലൂടെയുള്ള കറണ്ട്, കറണ്ട് ത്രൂ ആർ വൺ ഐ വൺ അല്ലെ. ഐ വൺ എത്രയാ വരിക? പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബൈ റെസിസ്റ്റൻസ് ആണല്ലോ വരിക. അപ്പോൾ ഈ എൻഡിൽ പൊട്ടൻഷ്യൽ എത്രയാണ്? വി വൺ ആണ്. ഈ എൻഡിൽ പൊട്ടൻഷ്യൽ എത്രയാണ്? വി എ സീറോ ആണ് അല്ലേ. അപ്പോൾ വി വൺ മൈനസ് സീറോ ബൈ ആർ വൺ, വി വൺ ബൈ ആർ വൺ ആണ് അല്ലേ. അപ്പോൾ ആർ വണ്ണിലൂടെയുള്ള കറണ്ട് ഐ വൺ ഇസ് ഈക്വൽ ടു വി വൺ ബൈ ആർ വൺ ആണ്. അതേപോലെ ആർ ടുയിലൂടെയുള്ള കറണ്ട് വി ടു മൈനസ് സീറോ ബൈ ആർ ടു, വി ടു ബൈ ആർ ടു എന്നാണ് വരുന്നത്. കറണ്ട് ത്രൂ ആർ ത്രീ നോക്കുക, വി ത്രീ മൈനസ് സീറോ ബൈ ആർ ത്രീ, വി ത്രീ ബൈ ആർ ത്രീ ആണ് അല്ലേ. അപ്പോൾ ഐ വൺ വി വൺ ബൈ ആർ വൺ, ഐ ടു വി ടു ബൈ ആർ ടു, ഐ ത്രീ വി ത്രീ ബൈ ആർ ത്രീ. കറണ്ട് റീച്ചസ് അറ്റ് ദ പോയിന്റ് എ എത്രയാണ് വരുന്നത്? ഐ അല്ലേ, അത് ഐ ആണ്. ഇത് മൂന്നും കൂടി കൂടിയതാണല്ലോ വരിക. ഐ വൺ പ്ലസ് ഐ ടു പ്ലസ് ഐ ത്രീ അല്ലേ, ഐ വൺ പ്ലസ് ഐ ടു പ്ലസ് ഐ ത്രീ ആണ്. അപ്പോൾ ഐ സി ഈക്വൽ ടു വരുന്നത് ഐ വൺ വി വൺ ബൈ ആർ വൺ ആണല്ലോ, ഐ ടു വി ടു ബൈ ആർ ടു ആണല്ലോ, ഐ ത്രീ വി ത്രീ ബൈ ആർ ത്രീ ആണ്. അപ്പോൾ ഐ സി ഈക്വൽ ടു വി വൺ ബൈ ആർ വൺ പ്ലസ് വി ടു ബൈ ആർ ടു പ്ലസ് വി ത്രീ ബൈ ആർ ത്രീ എന്നാണ് കിട്ടുന്നത്. ഇനി നോക്ക്, അതേ കറണ്ട് തന്നെയാണ് ആർ എഫിലൂടെയും ഫ്ലോ ചെയ്യുന്നത്. കാരണം നോ കറണ്ട് വിൽ ബി എൻ്റർ ഇൻ ടു ദ എൻ്റേർഡ് ഇൻ ടു ദ ഒപ്പാമ്പ് ഡ്യൂ ടു ഇറ്റ്സ് ഇൻഫിനൈറ്റ് ഇൻപുട്ട് ഇമ്പിഡൻസ്. അപ്പോൾ സെയിം കറണ്ട് വിൽ ബി ഫ്ലോഡ് ത്രൂ ആർ എഫ്. അപ്പോൾ കറണ്ട് ത്രൂ ആർ എഫ്, ആർ എഫ് നമുക്ക് എന്ത് തന്നെ കൊടുക്കാം? ഇതേ ഐ തന്നെ കൊടുക്കാം, അതേ കറണ്ട് തന്നെയുള്ളൂ. അപ്പോൾ കറണ്ട് ത്രൂ ആർ എഫും ഐ തന്നെ ആയിരിക്കും. ദാറ്റ് ഈസ് ഈക്വൽ ടു എത്രയാണ് വരിക എന്നുള്ളതാണ് നോക്കുക. പൊട്ടൻഷ്യൽ ഡിഫറൻസ് രണ്ട് എൻഡിലെയും, ആർ എഫിൻ്റെ ഈ എൻഡിൽ പൊട്ടൻഷ്യൽ വി എ ആണ്, ഈ എൻഡിൽ പൊട്ടൻഷ്യൽ വി ഔട്ടാണ്. അപ്പോൾ വി എ മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് ആണ് വരിക അല്ലേ. വി എ മൈനസ് വി ഔട്ട് ബൈ ആർ എഫ്, പക്ഷേ വി എ നമുക്കറിയാം സീറോ ആണ്, കാരണം എ വിർച്വൽ ഗ്രൗണ്ട് ആണല്ലോ. അപ്പോൾ സീറോ മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് എന്ന് വരും. പൈ ഇസ് ഈക്വൽ ടു മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് എന്ന് വരും. ദാറ്റ് ഈസ് ഇക്വേഷൻ നമ്പർ ടു എന്ന് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇക്വേഷൻ നമ്പർ വണ്ണും ഇക്വേഷൻ നമ്പർ ടുവും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ രണ്ടിലും ഐ ആണ്. അപ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡും ഈക്വൽ ആയിരിക്കും അല്ലേ. അപ്പോൾ മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് ഇസ് ഈക്വൽ ടു എന്ത് വരും? വി വൺ ബൈ ആർ വൺ പ്ലസ് വി ടു ബൈ ആർ ടു പ്ലസ് വി ത്രീ ബൈ ആർ ത്രീ എന്നാണ് വരിക. ഇനി നോക്കുക, ഈ റിലേഷനിൽ ആർ വൺ ഇസ് ഈക്വൽ ടു ആർ ടു ഇസ് ഈക്വൽ ടു ആർ ത്രീ ഇസ് ഈക്വൽ ടു ആർ ആണെന്ന് കരുതുക. ആർ വണ്ണും ആർ ടുവും ആർ ത്രീയും ആറിന് ഈക്വൽ ആണെങ്കിൽ നമ്മളെ റിലേഷൻ എങ്ങനെയും വരിക? മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് ഇസ് ഈക്വൽ ടു വി വൺ ബൈ ആർ പ്ലസ് വി ടു ബൈ ആർ പ്ലസ് വി ത്രീ ബൈ ആർ എന്ന് വരും അല്ലേ. ആ വൺ ബൈ ആർ കോമൺ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് ഇസ് ഈക്വൽ ടു വൺ ബൈ ആർ ഇൻറ്റു വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ എന്ന് വരും അല്ലേ. അപ്പോൾ ഈ മൈനസ് വൺ ബൈ ആർ എഫ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? അത് മൈനസ് ആർ എഫ് ആയിട്ട് വരും, മൈനസ് ആർ എഫ് ആയിട്ട് വരും അല്ലേ. അപ്പോൾ വി ഔട്ട് ഇസ് ഈക്വൽ ടു എത്ര വരും? മൈനസ് ആർ എഫ് ബൈ ആർ അല്ലേ, മൈനസ് ആർ എഫ് ബൈ ആർ ഇൻറ്റു വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ. ഈ മൈനസ് ആർ എഫ് ബൈ ആർ എന്ന് പറയുന്നത് എന്താണ്? ഒരു കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് നോക്ക്, വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് ആർ എഫ് ബൈ മൈനസ് ആർ എഫ് ബൈ ആർ വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ ആണ്. ആർ എഫ് ബൈ ആർ എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ ആ റിലേഷൻ നമുക്ക് വി ഔട്ട് വി ഔട്ട് പ്രൊപ്പോർഷണൽ ടു മൈനസ് വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ എന്ന് എഴുതാൻ പറ്റും. കാരണം ആർ എഫ് ബൈ ആർ വൺ കോൺസ്റ്റൻ്റ് ആണല്ലോ, അത് കോൺസ്റ്റൻ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി ആയിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വി വി ഔട്ട് പ്രൊപ്പോർഷണൽ ടു മൈനസ് ഓഫ് വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ. അതന്നെയല്ലേ നമ്മൾ പറഞ്ഞത്, ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു നെഗറ്റീവ് ഓഫ് ദ ആൾജിബ്രായിക് സം ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് സച്ച് എസ് ഒപ് ആംപ് സർക്യൂട്ട് ഈസ് സമ്മിങ് ആംപ്ലിഫയർ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടും. ഓക്കെ, ഇവിടെ ആർ എഫും ആറിന് ഈക്വൽ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത് എന്ന് കരുതുക. ഇഫ് ആർ വൺ ഇസ് ഈക്വൽ ടു ആർ ടു ഇസ് ഈക്വൽ ടു ആർ ത്രീ ഇസ് ഈക്വൽ ടു ആർ എഫ് ഇസ് ഈക്വൽ ടു ആർ, ഒക്കെ ഈക്വൽ ആണ്. ഈ മൂന്ന് റെസിസ്റ്റൻസ് വാല്യൂസും ഫീഡ്ബാക്ക് റെസിസ്റ്റൻസും ഈക്വൽ ആണെങ്കിൽ, ആർ ആണെങ്കിൽ, റിലേഷൻ എങ്ങനെയായിട്ട് മാറും നോക്ക്. മൈനസ് വി ഔട്ട് ബൈ ആർ ഇസ് ഈക്വൽ ടു വി വൺ ബൈ ആർ പ്ലസ് വി ടു ബൈ ആർ പ്ലസ് വി ത്രീ ബൈ ആർ. ആർ ക്യാൻ ബി ടേക്കൺ ഔട്ട് സൈഡ് ബിക്കോസ് ഇറ്റ് ഈസ് കോമൺ. ദെയർഫോർ ദാറ്റ് ഈസ് മൈനസ് വി ഔട്ട് ബൈ ആർ ഇസ് ഈക്വൽ ടു വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ ബൈ ആർ എന്ന് വരും. ആറും ആറും കട്ട് ചെയ്ത് കളയാം, ഈ മൈനസ് അങ്ങോട്ട് കൊണ്ടുപോവാം. അപ്പോൾ വി ഔട്ട് ഇസ് ഈക്വൽ ടു എന്ത് വരും? മൈനസ് വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ. അതായത് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈ മൂന്ന് റെസിസ്റ്റൻസും ജസ്റ്റ് ഈക്വൽ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് ആർ എഫ് ബൈ ആർ വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ ആണ് കിട്ടുക. ഓക്കെ, എന്നാൽ ആർ എഫും അതിന് ഈക്വൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, ആർ വൺ ഇസ് ഈക്വൽ ടു ആർ ടു ഇസ് ഈക്വൽ ടു ആർ ത്രീ ഈക്വൽ ടു ആർ എഫ് ഇസ് ഈക്വൽ ടു ആർ ആണെങ്കിൽ വി ഔട്ട് കിട്ടുന്നത് നോക്ക്, മൈനസ് വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ. അവിടെ കോൺസ്റ്റൻറ്റ് എന്തായിട്ട് മാറുക? കോൺസ്റ്റൻറ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി വൺ ആയിട്ട് മാറുകയാണ്. അപ്പോൾ വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഈക്വൽ ടു നെഗറ്റീവ് ഓഫ് ദ ആൾജിബ്രായിക് സം ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജസ് എന്ന് കിട്ടുന്നു അല്ലേ. അപ്പോൾ ഇതാണ് സമ്മിങ് ആംപ്ലിഫയറിൻ്റെ ഒരു പ്രത്യേകത. ഈ മൂന്ന് റെസിസ്റ്റൻസും മാത്രം ഈക്വൽ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ, ആർ എഫ് വേറൊരു വാല്യൂ എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് കോൺസ്റ്റൻ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി മൈനസ് ആർ എഫ് ബൈ ആർ ആയിരിക്കും. എന്നാൽ ഇത് നാലും ഈക്വൽ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ കോൺസ്റ്റൻ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി വൺ ആയിട്ട് വരികയും വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വി വൺ പ്ലസ് വി ടു പ്ലസ് വി ത്രീ എന്ന് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നോക്കുക, ഇവിടെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു നെഗറ്റീവ് ഓഫ് ദ ആൾജിബ്രായിക് സം ഓഫ് ദ ഗിവൺ ഇൻപുട്ട് വോൾട്ടേജസ് ഇൻ ദ ഇൻപുട്ട്
inverting terminal എന്ന് നമുക്ക് കിട്ടുന്നു അതാണ് സമ്മിംഗ് ആംപ്ലിഫയറിനെ കുറിച്ചിട്ട് പറയാനുള്ളത് ശരിക്കും റിലേഷൻ നോക്കുക v out is equal to minus rf by r into v1 plus v2 plus v3 ആണ് ഇവിടെ rf ഉം r ന് ഈക്വൽ ആയതുകൊണ്ടാണ് ഇവിടെ minus rf by r 1 ആയിട്ട് മാറി minus v1 plus v2 plus v3 ആവുന്നത് കേട്ടോ അത്രയും കാര്യങ്ങളാണ് സമ്മിംഗ് ആംപ്ലിഫയർ റിലേറ്റഡ് ആയിട്ട് പറയാനുള്ളത് ഓക്കേ ഇനി നമുക്ക് പറയേണ്ടത് ഒപ് ആംപ് ഡിഫറൻഷ്യേറ്റർ ആണ് ഒപ് ആംപ് ഡിഫറൻഷ്യേറ്ററിന്റെ പ്രത്യേകത output voltage is directly proportional to the derivative of the input signal adhaayathu input la nammal kodukkuna signal inde allengil signal inne differentiate cheyidathayirikkum output la namakku kittuna signal endana differentiation ennu parney kaniyale time rate of change gaana ennalladana alle namakku ariyaadokke maths lokke nammal padichittundu appo input la nammal kodukkuna signal inde time derivative aayirikkum namakku output la kittya okay appo atharam op amp circuit galeyaanu nammal ഒപ്പാംബ് ഡിഫറൻഷ്യേറ്റർ എന്ന് പറയാം ഒപ്പാംബ് ഡിഫറൻഷ്യേറ്റർ ഈസ് ആൻ ഒപ്പാംബ് സർക്യൂട്ട് ഇൻ വിച്ച് ഔട്ട്പുട്ട് സിഗ്നൽ വിൽ ബി ഡെറിവേറ്റീവ് ഓഫ് ദ ഗിവൺ ഇൻപുട്ട് സിഗ്നൽ ഓർ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ടൈം ഡെറിവേറ്റീവ് ഓഫ് ദ ഗിവൺ ഇൻപുട്ട് സിഗ്നൽ ഓക്കേ നോക്കുക ഒപ്പാംബ് സർക്യൂട്ട് വിച്ച് ക്യാൻ പെർഫോം ഡിഫറൻഷ്യേഷൻ ഓഫ് ദ ഇൻപുട്ട് സിഗ്നൽ വിച്ച് മീൻസ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് പ്രൊപ്പോർഷണൽ ടു ദ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് ഡിഫറൻഷ്യേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ റേറ്റ് ഓഫ് ചേഞ്ച് കാണുകയാണ് ടൈം റേറ്റ് ഓഫ് ചേഞ്ച് കാണുകയാണ് അല്ലേ അപ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് ടൈം ഡെറിവേറ്റീവ് ഓഫ് ദ ഗിവൺ ഇൻപുട്ട് സിഗ്നൽ അല്ലെങ്കിൽ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് ആയിരിക്കും ഔട്ട്പുട്ട് വോൾട്ടേജ് ഔട്ട്പുട്ട് വോൾട്ടേജ് അതിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും അത്തരം സർക്യൂട്ടുകളെയാണ് നമ്മൾ ഒപ്പാംബ് ഡിഫറൻഷ്യേറ്റർ എന്ന് പറയാ ഒപ്പാംബ് ഡിഫറൻഷ്യേറ്ററിന്റെ സർക്യൂട്ട് നോക്കുക ഇൻവെർട്ടിംഗ് ആംപ്ലിഫയറിന്റെ സർക്യൂട്ട് പോലെ തന്നെയാണ് നോൺ ഇൻവെർട്ടിംഗ് ടെർമിനലിൽ നമ്മൾ ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നു ഇവിടെ നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈസ് പ്രൊവൈഡഡ് ത്രൂ എ റെസിസ്റ്റർ RF പക്ഷേ ഒരു വ്യത്യാസമുണ്ട് നമ്മളിവിടെ കൊടുക്കുന്ന ഇൻപുട്ട് വോൾട്ടേജ് വി ഐ ആണ് ആ വി ഐ നമ്മൾ കൊടുക്കുന്നത് ഒരു കപ്പാസിറ്ററിലൂടെയാണ് ഇൻവെർട്ടിംഗ് ആംപ്ലിഫയറിൽ ഇവിടെയും നമ്മൾ റെസിസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ ഇൻപുട്ട് വോൾട്ടേജ് ഈസ് അപ്ലൈഡ് ഓൺ ദ ഇൻവെർട്ടിംഗ് ടെർമിനൽ ത്രൂ എ റെസിസ്റ്റർ ആയിരുന്നു ഇൻവെർട്ടിംഗ് ആംപ്ലിഫയറിൽ ബട്ട് ഹിയർ ഇൻപുട്ട് വോൾട്ടേജ് വി ഐ ഈസ് ഗിവൺ ടു ദ ഇൻവെർട്ടിംഗ് ടെർമിനൽ ഓഫ് ദ ഒപ് ആംപ് ത്രൂ എ കപ്പാസിറ്റർ ഹാവിംഗ് കപ്പാസിറ്റൻസ് സി ഓക്കെ അപ്പോൾ അതാണ് നമുക്ക് സർക്യൂട്ടിനെ കുറിച്ച് പറയാനുള്ളത് നോക്ക് ഇൻപുട്ട് വോൾട്ടേജ് ഈസ് അപ്ലൈഡ് ടു ദ ഇൻവെർട്ടിംഗ് ടെർമിനൽ ത്രൂ എ കപ്പാസിറ്റർ ഹാവിംഗ് കപ്പാസിറ്റൻസ് സി ആണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈസ് പ്രൊവൈഡഡ് ത്രൂ റെസിസ്റ്റർ ആർ എഫ് ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ ആയതുകൊണ്ട് തന്നെ അല്ലേ ആ സർക്യൂട്ടിന് സിമിലർ ആയിട്ടുള്ള സർക്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ എ എന്ന് പറയുന്ന പോയിന്റ് വിർച്വൽ ഗ്രൗണ്ട് ആയിരിക്കും വിച്ച് മീൻസ് പൊട്ടൻഷ്യൽ അറ്റ് എ വി എ സി ഈക്വൽ ടു സീറോ ആയിരിക്കും ഓക്കെ പോയിന്റ് എ ഈസ് വിർച്വൽ ഗ്രൗണ്ട് ഹിയർ ആൾസോ വിച്ച് മീൻസ് വി എ സി ഈക്വൽ ടു സീറോ ഇനി നോക്കുക ഇവിടെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്ന സിഗ്നല് ഒരു സൈൻ വേവ് ആണ് എന്ന് കരുതുക ഔട്ട്പുട്ടിൽ അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക കൊസൈൻ വേവ് ആണ് കിട്ടുക അല്ലേ അപ്പോൾ ഈ ഇൻപുട്ട് സിഗ്നൽ ഈസ് സൈൻ വേവ് വി വിൽ ഗെറ്റ് ഔട്ട്പുട്ട് വേവ് കൊസൈൻ വേവ് ഓക്കെ ഇനി നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്നത് ഒരു സ്ക്വയർ വേവ് ആണ് എന്ന് കരുതുക ആ സ്ക്വയർ വേവിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക ട്രയാങ്കുലാർ വേവ് ആണ് അപ്പോൾ ഔട്ട്പുട്ടിൽ നമുക്ക് എന്താ കിട്ടുക ട്രയാങ്കുലാർ വേവ് ആണ് കിട്ടുക നോക്ക് ഇഫ് ഇൻപുട്ട് സിഗ്നൽ ഈ സ്ക്വയർ വേവ് വി വിൽ ഗെറ്റ് ട്രയാങ്കുലാർ വേവ് ആസ് ഔട്ട്പുട്ട് കാരണം സ്ക്വയർ വേവിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രയാങ്കുലാർ വേവ് ആണ് കിട്ടുക ഇനി നോക്ക് ഇഫ് സൈൻ വേവ് ഈസ് ഇൻപുട്ട് കൊസൈൻ വേവ് വിൽ ബി ദ ഔട്ട്പുട്ട് അതായത് സൈൻ വേവ് ഇൻപുട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് കൊസൈൻ വേവ് ആണ് അപ്പോൾ ഔട്ട്പുട്ടിൽ കൊസൈൻ വേവ് ആണ് കിട്ടുക ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ സർക്യൂട്ട് അനാലിസിസ് അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് ഇനി ഇവിടെ ഇത് നമ്മൾ പ്രൂവ് ചെയ്യണം ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ഡെറിവേറ്റീവ് ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് എന്ന് നമുക്ക് വെരിഫൈ ചെയ്യണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുക ഇവിടെ കറണ്ട് ത്രൂ കപ്പാസിറ്റർ നമ്മൾ ആദ്യം കാണുന്നു അല്ലേ അപ്പോൾ നോക്കുക ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇൻവെർട്ടിംഗ് ആംപ്ലിഫയറിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒപ്പാമ്പിനകത്തേക്ക് കറണ്ട് ഒഴുകുന്നില്ല കാരണം ഇവിടെ ഇൻപുട്ട് ഇമ്പിഡൻസ് ഇൻഫിനൈറ്റ് ആണ് ഓക്കെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കപ്പാസിറ്ററിലൂടെ ഒഴുകുന്ന ഈ ഐ സി എന്ന് പറയുന്ന കറണ്ട് തന്നെ ആയിരിക്കും ഈ റെസിസ്റ്റർ ആർ എഫിലൂടെയും ഒഴുകുന്നത് അപ്പോൾ ആർ എഫിലൂടെ ഒഴുകുന്ന കറണ്ടും എത്ര തന്നെയാണ് ഐ സി തന്നെയാണ് കപ്പാസിറ്ററിലൂടെ ഒഴുകുന്ന അതേ കറണ്ടാണ് അപ്പോൾ കപ്പാസിറ്ററിലൂടെ ഒഴുകുന്ന കറണ്ട് നമുക്ക് കണ്ടുപിടിക്കണം കപ്പാസിറ്ററിലൂടെ ഒഴുകുന്ന കറണ്ട് ഐ സി എന്ന് പറയുന്നത് കപ്പാസിറ്റൻസ് ഇൻറ്റു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് ഓഫ് ദ കപ്പാസിറ്റർ ആണ് അതായത് കപ്പാസിറ്റൻസ് സി ആണ് ഇവിടെ അപ്പോൾ സി എന്നെഴുതി ഓക്കെ ഇൻറ്റു ടൈം ഡെറിവേറ്റീവ് ഓഫ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ കപ്പാസിറ്റർ പ്ലേറ്റ്സ് ആണ് ഓക്കെ അപ്പോൾ കപ്പാസിറ്റൻസ് സി ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് അല്ലേ ടൈം ഡെറിവേറ്റീവ് ഓഫ് ഡി ബൈ ഡി ടി ഓഫ്
potential difference between capacitor plate. Ivada potential ethraya ee plate il vi aanu. Ee potential potential ethrayana va aanu. Va nu parayna ethraya 0 aanu. Appo ethra veriya potential nokka capacitance into d by dt potential difference between the capacitor plates aanu. Oru plate il potential vi aanu. Matte potential മറ്റേ പ്ലേറ്റിൽ പൊട്ടൻഷ്യൽ വി എയുമാണ് അപ്പോൾ സി ഇൻറ്റു ഡി ബൈ ഡി ടി വി ഐ മൈനസ് വി എ ആണ് വരിക അത് കപ്പാസിറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ് കപ്പാസിറ്റൻസ് ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് അതാണ് ഒരു കപ്പാസിറ്ററിലൂടെയുള്ള കറണ്ട് കാണുന്നതിനുള്ള ഫോർമുല അപ്പോൾ കറണ്ട് ത്രൂ കപ്പാസിറ്റർ ഐ സി ഈക്വൽ ടു കപ്പാസിറ്റൻസ് സി ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് വി ഐ മൈനസ് വി എ വി എ സീറോ ആണ് കാരണം വിർച്വൽ ഗ്രൗണ്ട് ആണ് എ അപ്പോൾ ഐ സി ഈക്വൽ ടു സി ഇൻറ്റു ഡി ബൈ ഡി ടി വി ഐ മൈനസ് സീറോ എന്ന് വരും That is IC is equal to C into dy by dt. C capacitance VI input voltage. That is equation number 1 എന്ന് കൊടുത്തു. അതേ കറണ്ട് തന്നെയാണ് RF ലൂടെയും ഫ്ലോ ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു. Same current will be flowed through resistor RF. Therefore, current through RF നമ്മൾ കാണുകയാണ്. ആ current through RF നമുക്ക് എന്ത് തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റും? IC എന്ന് തന്നെ കൊടുക്കാം. കാരണം same current ആണല്ലോ. അപ്പോൾ IC എന്ന് തന്നെ കൊടുത്തു. That is equal to ആ current RF ലൂടെയുള്ള current നമ്മൾ കണ്ടുപിടിക്കുക എങ്ങനെയാണ്? RF ന്റെ രണ്ട് എൻഡിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാ വരിയ? VA minus വി ഔട്ട് ആണ് അല്ലേ വി എ മൈനസ് വി ഔട്ട് ബൈ റെസിസ്റ്റൻസ് ആർ എഫ് അപ്പോൾ വി എ മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് എന്നാണ് കിട്ടുന്നത് വി എ സീറോ ആണ് അപ്പോൾ ഐ സി ഈക്വൽ ടു സീറോ മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് എന്ന് വരും അല്ലേ അപ്പോൾ എത്ര വരും ഐ സി ഈക്വൽ ടു മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് എന്ന് വരും ദാറ്റ് ഈസ് ഇക്വേഷൻ നമ്പർ 2 എന്ന് കൊടുത്തു നമ്മൾ എന്ത് ചെയ്യുകയാണ് ഇക്വേഷൻ 1 ഇക്വേഷൻ 2 കമ്പയർ ചെയ്യുന്നു അപ്പോൾ നമുക്ക് എന്ത് കിട്ടുകയാണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഐ സി ആണ് റൈറ്റ് ഹാൻഡ് സൈഡും അപ്പോൾ ഈക്വൽ ആയിരിക്കും മൈനസ് വി ഔട്ട് ബൈ ആർ എഫ് ഈക്വൽ ടു സി ഇൻറ്റു ഡി വി ഐ ബൈ ഡി ടി എന്ന് കിട്ടും അല്ലേ ഇവിടെ നോക്കുക വി ഔട്ടിനെ അവിടെ നിർത്തി മൈനസ് വൺ ബൈ ആർ എഫ് അങ്ങോട്ട് വരുമ്പോൾ എന്താവും മൈനസ് ആർ എഫ് ആയിട്ട് മാറും അല്ലേ അപ്പോൾ വി ഔട്ട് ഈക്വൽ ടു എന്ത് വരും മൈനസ് ആർ എഫ് സി ഡി വി ഐ ബൈ ഡി ടി ഇവിടെ നോക്ക് മൈനസ് ആർ എഫ് സി എന്ന് പറയുന്ന ഈ ടേമിനെ നമുക്ക് സ്കെയിൽ മൾട്ടിപ്ലയർ എന്ന് വിളിക്കാം സ്കെയിൽ മൾട്ടിപ്ലയർ അപ്പോൾ അതൊരു കോൺസ്റ്റൻ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ വി ഔട്ട് പ്രൊപ്പോർഷണൽ ടു ഡി വി ഐ ബൈ ഡി ടി എന്നാണ് കിട്ടുക അല്ലേ വി ഔട്ട് പ്രൊപ്പോർഷണൽ ടു ഡി വി ഐ ബൈ ഡി ടി വിച്ച് മീൻസ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ടൈം ഡെറിവേറ്റീവ് ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് അതല്ലേ ഒപ്പാമ്പ് ഡിഫറൻഷ്യേറ്ററിൻ്റെ പ്രത്യേകത അപ്പോൾ അത് നമ്മൾ പ്രൂവ് ചെയ്തു ഓക്കെ ഹിയർ മൈനസ് ആർ എഫ് സി ഈസ് ദ സ്കെയിൽ ഫാക്ടർ ഔട്ട്പുട്ട് ഈസ് ടൈം ഡെറിവേറ്റീവ് ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് വിത്ത് എ സ്കെയിൽ മൾട്ടിപ്ലയർ മൈനസ് ആർ എഫ് സി ഓക്കെ അപ്പോൾ അതാണ് ഒപ്പാമ്പ് ഡിഫറൻഷ്യേറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് ആറാമത്തെ ആപ്ലിക്കേഷൻ ഒപ്പാമ്പ് ഇൻ്റഗ്രേറ്റർ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഹിയർ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഇൻ്റഗ്രൽ ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് ഒപ്പാമ്പ് സർക്യൂട്ട് ഇൻ വിച്ച് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഇൻപുട്ട് ഇൻ്റഗ്രൽ ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് ഈസ് നോൺ ആസ് ഒപ്പാമ്പ് ഇൻ്റഗ്രേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇൻപുട്ട് വോൾട്ടേജിനെ ഒരു ടൈം പീരീഡിന് ഓവറായിട്ട് അല്ലേ ഒരു ടൈം ഇൻ്റർവെല്ലിന് ഓവറായിട്ട് ആ ഇൻപുട്ട് വേവ് ഫോമിൻ്റെ ഏരിയ കണ്ടുപിടിക്കുകയാണ് അങ്ങനെയും പറയാം നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഏരിയ ഓഫ് ദ ഇൻപുട്ട് വേവ് ഫോം ഓവർ എ ടൈം പീരിയഡ് സച്ച് ഒപ്പാമ്പ് സർക്യൂട്ട് ഈസ് നോൺ ആസ് ഒപ്പാമ്പ് ഇൻ്റഗ്രേറ്റർ ഓക്കെ നോക്കുക ഒപ്പാമ്പ് സർക്യൂട്ട് വിച്ച് ക്യാൻ പെർഫോം ഇൻ്റഗ്രേഷൻ ഓഫ് ദ ഇൻപുട്ട് സിഗ്നൽ വിച്ച് മീൻസ് ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് പ്രൊപ്പോർഷണൽ ടു ദ ഏരിയ ഓഫ് ദ ഇൻപുട്ട് വേവ് ഫോം ഓവർ എ ടൈം പീരിയഡ് ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത് അതായത് ഇൻപുട്ടിൽ നമ്മളൊരു വേവ് ഫോം കൊടുക്കും ആ വേവ് ഫോമിൻ്റെ ഒരു ടൈം പീരീഡിന് ഓവറായിട്ടുള്ള ഏരിയ അല്ലേ അതിന് അതിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും ഔട്ട്പുട്ട് വോൾട്ടേജ് സച്ച് ഒപ്പാമ്പ് സർക്യൂട്ട് ഈസ് നോൺ ആസ് ഒപ്പാമ്പ് ഇൻ്റഗ്രേറ്റർ അതിൻ്റെ സർക്യൂട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട് സർക്യൂട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻവെർട്ടിംഗ് ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ട് തന്നെയാണ് നോൺ ഇൻവെർട്ടിംഗ് ടെർമിനൽ ഗ്രൗണ്ട് ചെയ്തു ഇവിടെ ഒരു വ്യത്യാസമേ ഉള്ളൂ നമ്മൾ ഒപ്പാമ്പ് ഡിഫറൻഷ്യേറ്ററിൽ ഫീഡ്ബാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് റെസിസ്റ്ററിലൂടെയും ഇൻപുട്ട് വോൾട്ട് സിഗ്നൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് കപ്പാസിറ്ററിലൂടെയാണ് ഇവിടെ അത് നേരെ തിരിച്ചു ഓക്കെ അതായത് ഇൻപുട്ട് സിഗ്നൽ ഈസ് അപ്ലൈഡ് ഓൺ ടു ദ ഇൻവെർട്ടിംഗ് ടെർമിനൽ ത്രൂ എ റെസിസ്റ്റർ ആർ ആൻഡ് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈസ് പ്രൊവൈഡഡ് ത്രൂ ദ കപ്പാസിറ്റർ സി ഡിഫറൻഷ്യേറ്ററിൽ നേരെ തിരിച്ചായിരുന്നു ഇൻപുട്ട് വോൾട്ടേജ് ഈസ് അപ്ലൈഡ് ഓൺ ടു ദ ഇൻവെർട്ടിംഗ് ടെർമിനൽ ത്രൂ കപ്പാസിറ്ററും ഫീഡ്ബാക്ക് ഈസ് പ്രൊവൈഡഡ് ത്രൂ റെസിസ്റ്റർ ആറും ആയിരുന്നു ഇവിടെ അത് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അതാണ് ഇൻ്റഗ്രേറ്ററിൻ്റെ പ്രത്യേകത ഇവിടെ നേരത്തെ പോലെ തന്നെ എ എന്ന് പറയുന്ന പോയിന്റ് ഇവിടെയും വിർച്വൽ ഗ്രൗണ്ട് തന്നെയാണ് അപ്പോൾ സർക്യൂട്ട് അനാലിസിസ് നോക്കുക സർക്യൂട്ട് കണ്ടു നമ്മൾ ഇൻപുട്ട് വോൾട്ടേജ് ഈസ് അപ്ലൈഡ് ടു ദ ഇൻവെർട്ടിംഗ് ടെർമിനൽ ത്രൂ എ റെസിസ്റ്റർ ആർ ഓക്കെ നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈസ് പ്രൊവൈഡഡ് ത്രൂ എ കപ്പാസിറ്റർ സി പോയിന്റ് എ ഈസ് വിർച്വൽ ഗ്രൗണ്ട് ഹിയർ ആൾസോ ഓക്കെ അപ്പോൾ വി എ ഇസ് ഈക്വൽ ടു എത്രയായിരിക്കും സീറോ ആയിരിക്കും പൊട്ടൻഷ്യൽ അറ്റ് ദ പോയിന്റ് എ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും ഓക്കെ ഇവിടെ നോക്കുക ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു സ്ക്വയർ വേവ് കൊടുത്തപ്പോൾ ഇൻപുട്ട് വേവ് സ്ക്വയർ ആയപ്പോൾ
ഔട്ട്പുട്ട് ട്രയാങ്കുലർ വേവ് ആണ് നമുക്ക് കിട്ടിയത് ഡിഫറൻഷ്യേറ്ററിൽ അതുപോലെ തന്നെ സൈൻ വേവ് ഇൻപുട്ട് കൊടുത്തപ്പോൾ ഔട്ട്പുട്ട് കോസൈൻ വേവ് ആണ് കിട്ടിയത് ഇവിടെ നമ്മൾ ട്രയാങ്കുലർ വേവ് ആണ് ഇൻപുട്ട് ചെയ്യുന്നതെങ്കിൽ സ്ക്വയർ വേവ് ആയിരിക്കും ഔട്ട്പുട്ട് കാരണം സ്ക്വയർ വേവ് ഈസ് ദ ഇന്റഗ്രൽ ഓഫ് ദ ട്രയാങ്കുലർ വേവ് ആണ് ഓക്കേ അപ്പോൾ ഇഫ് ഇൻപുട്ട് സിഗ്നൽ ഈസ് ട്രയാങ്കുലർ വേവ് വി വിൽ ഗെറ്റ് സ്ക്വയർ വേവ് ആസ് ഔട്ട്പുട്ട് ഇനി കോസൈൻ വേവ് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ വേവ് ആയിരിക്കും ഔട്ട്പുട്ട് കാരണം കോസൈൻ്റെ ഇന്റഗ്രൽ എന്ന് പറയുന്നത് സൈൻ ആണ് മൈനസ് സൈൻ ആണ് ശരിക്കും വേവ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ കോസൈൻ വേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻപുട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൽ നമുക്ക് സൈൻ വേവ് ആയിരിക്കും കിട്ടുക ഇഫ് കോസൈൻ വേവ് ഈസ് ഇൻപുട്ട് സൈൻ വേവ് വിൽ ബി ദ ഔട്ട്പുട്ട് അപ്പോൾ അതാണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് ഔട്ട്പുട്ട് റിലേഷനെ കുറിച്ച് പറയാനുള്ളത് ഔട്ട്പുട്ട് വിൽ ബി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഇൻ്റഗ്രൽ ഓഫ് ദ ഇൻപുട്ട് വേവ് ഓക്കെ അതാണ് ആ ഒരു റിലേഷൻ ഇനി നോക്കുക അത് നമ്മൾ പ്രൂവ് ചെയ്യണം ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഇൻ്റഗ്രൽ ഓഫ് ദ ഇൻപുട്ട് വോൾട്ടേജ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുക ഇവിടെ കറണ്ട് ത്രൂ റെസിസ്റ്റർ ആറ് നമ്മൾ കാണുകയാണ് എങ്ങനെയാണ് ആറിൻ്റെ രണ്ട് എൻഡിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബൈ റെസിസ്റ്റൻസ് ആർ ചെയ്താൽ മതി അല്ലേ അപ്പോൾ ഇവിടെ പൊട്ടൻഷ്യൽ വി ഐ ആണ് ഈ എൻഡിൽ വി എ ആണ് അപ്പോൾ വി ഐ മൈനസ് വി എ ബൈ ആർ ആയിരിക്കും കറണ്ട് ത്രൂ ആർ അല്ലേ അപ്പോൾ ഐ സി ഈക്വൽ ടു വി ഐ മൈനസ് വി എ ബൈ ആർ ആണ് പക്ഷേ വി എ നമുക്ക് സീറോ ആണെന്ന് അറിയാം കാരണം എ വിർച്വൽ ഗ്രൗണ്ട് ആണ് അപ്പോൾ ഐ സി ഈക്വൽ ടു വി ഐ മൈനസ് സീറോ ബൈ ആർ ദാറ്റ് ഈസ് ഐ സി ഈക്വൽ ടു വി ഐ ബൈ ആർ എന്ന് കിട്ടി ദാറ്റ് ഈസ് ഇക്വേഷൻ നമ്പർ വൺ നോക്കുക ഇവിടെ ഒപ്പാമിനകത്തേക്ക് കറണ്ട് ഒന്നും ഒഴുകാത്തതുകൊണ്ട് അതേ കറണ്ട് തന്നെയായിരിക്കും കപ്പാസിറ്റർ സിയിലൂടെയും ഒഴുകുക അപ്പോൾ കപ്പാസിറ്റർ സിയിലൂടെ ഒഴുകുന്ന കറണ്ടിനും നമുക്ക് എന്ത് തന്നെ കൊടുക്കാം ഐ എന്ന് തന്നെ കൊടുക്കാം അല്ലേ സെയിം കറണ്ട് വിൽ ബി ഫ്ലോഡ് ത്രൂ കപ്പാസിറ്റർ സി ആൾസോ ദെർഫോർ കറണ്ട് ത്രൂ കപ്പാസിറ്റർ ഈസ് ഐ സീക്വൽ ടു അല്ലേ കറണ്ട് ത്രൂ കപ്പാസിറ്റർ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക കപ്പാസിറ്റൻസ് സി ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് അപ്പോൾ എന്ത് വരും കറണ്ട് ത്രൂ കപ്പാസിറ്റർ സി ഐ ഈക്വൽ ടു സി ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് ഈ പ്ലേറ്റിലെ പൊട്ടൻഷ്യൽ വി എ ആണ് ഈ പൊട്ടൻഷ്യൽ ഈ പ്ലേറ്റിലെ പൊട്ടൻഷ്യൽ വി ഔട്ട് ആണ് അപ്പോൾ എന്ത് വരും സി ഇൻറ്റു ഡി ബൈ ഡി ടി വി എ മൈനസ് വി ഔട്ട് എന്ന് വരും കണ്ടോ സി ഡി ബൈ ഡി ടി വി എ മൈനസ് വി ഔട്ട് വി എ സീറോ ആണ് അല്ലേ അപ്പോൾ ഐ സി ഈക്വൽ ടു സി ഡി ബൈ ഡി ടി സീറോ മൈനസ് വി ഔട്ട് എന്ന് വരും അപ്പോൾ ദാറ്റ് ഈസ് ഈക്വൽ ടു ഐ സി ഈക്വൽ ടു മൈനസ് വി ഔട്ട് ആ മൈനസ് ഇങ്ങോട്ട് കൊണ്ടുവരാം മൈനസ് സി ഡി വി ഔട്ട് ബൈ ഡി ടി എന്ന് വരും ദാറ്റ് ഈസ് ഇക്വേഷൻ നമ്പർ ടു അപ്പോൾ ഐ സി ഈക്വൽ ടു മൈനസ് സി ഡി വി ഔട്ട് ബൈ ഡി ടി ദാറ്റ് ഈസ് ദ കറണ്ട് ഫ്ലോഡ് ത്രൂ ദ കപ്പാസിറ്റർ സി നോക്കുക ഇക്വേഷൻ വണ്ണും ഇക്വേഷൻ ടൂ കമ്പയർ ചെയ്യുകയാണ് കമ്പയറിംഗ് വൺ ആൻഡ് ടു വി ഗെറ്റ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് രണ്ടിലും ഐ ആണ് അപ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡും ഈക്വൽ ആവണം അല്ലേ അപ്പോൾ എന്തുവരും വി ഐ ബൈ വി ആർ ഇസ് ഈക്വൽ ടു മൈനസ് സി ഡി വി ഔട്ട് ബൈ ഡി ടി എന്ന് കിട്ടും അല്ലേ അപ്പോൾ ഇവിടെ ഈ മൈനസ് സി ഇങ്ങോട്ട് വന്ന് വന്നു കഴിഞ്ഞാൽ എന്താവും മൈനസ് വൺ ബൈ ആർ സി ആവും അല്ലേ മൈനസ് വൺ ബൈ സി ആവും അപ്പോൾ ഡി വി ഔട്ട് എന്ന് ബൈ ഡി ടി എന്ന് പറയുന്നത് എന്തുവരും മൈനസ് വൺ ബൈ ആർ സി വി ഐ എന്ന് വരും ഈ ഡി ടിയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരിക അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഡി വി ഔട്ടിനെ മാത്രം ഇവിടെ നിർത്തി ഈ മൈനസ് സി ബൈ ഡി ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡി വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ആർ സി വി ഐ ഡി ടി എന്ന് കിട്ടും ഡി വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ആർ സി വി ഐ ഡി ടി ഈ ഇക്വേഷൻ്റെ രണ്ട് സൈഡും നമ്മൾ എന്ത് ചെയ്യുക ഇൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ് ടേക്കിംഗ് ഇൻറ്റഗ്രൽ ബോത്ത് സൈഡ്സ് ഓർ ഇൻറ്റഗ്രേറ്റിംഗ് ബോത്ത് സൈഡ്സ് ഡി വി ഔട്ടിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക വി ഔട്ട് എന്ന് കിട്ടും അല്ലേ ഡി വി ഔട്ടിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വി ഔട്ട് എന്ന് കിട്ടും ദാറ്റ് ഈസ് ഈക്വൽ ടു ഈ റൈറ്റ് ഹാൻഡ് സൈഡ് ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ മൈനസ് വൺ ബൈ ആർ സി കോൺസ്റ്റൻ്റ് ആണ് ക്യാൻ ബി ടേക്കൺ ഔട്ട് സൈഡ് മൈനസ് വൺ ബൈ ആർ സി ഇൻറ്റഗ്രൽ ഓഫ് വി ഐ ഡി ടി അപ്പോൾ നോക്ക് വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ആർ സി ഇൻറ്റഗ്രൽ വി ഐ ഡി ടി എന്ന് കിട്ടും വി ഔട്ട് ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ആർ സി ഇൻറ്റഗ്രൽ വി ഐ ഡി ടി ഇവിടെ നോക്ക് മൈനസ് വൺ ബൈ ആർ സി എന്ന് പറയുന്നത് ഇവിടുത്തെ സ്കെയിൽ മൾട്ടിപ്ലയർ ആണ് അപ്പോൾ നോക്ക് അല്ലെങ്കിൽ അതിനൊരു കോൺസ്റ്റൻറ്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈസ് പ്രൊപ്പോർഷണൽ ടു ഇൻറ്റഗ്രൽ ഓഫ് ദ ഗിവൺ ഇൻപുട്ട് വോൾട്ടേജ് എന്ന് നമുക്ക് കിട്ടി അതാണ് ഒപ്പാമ്പ് ഇൻറ്റഗ്രേറ്റർ അത് നമ്മൾ വെരിഫൈ ചെയ്തു അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഒപ്പാമ്പ് ഇൻറ്റഗ്രേറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് അപ്പോൾ നമുക്ക് ഒപ്പാമ്പിൻ്റെ കുറേ ആപ്ലിക്കേഷൻസ് മനസ്സിലായി ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ നോൺ ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ വോൾട്ടേജ് ഫോളോവർ സമ്മിംഗ് ആംപ്ലിഫയർ ഒപ്പാമ്പ് ഡിഫറൻഷ്യേറ്റർ ഒപ്പാമ്പ് ഇൻറ്റഗ്രേറ്റർ അങ്ങനെ ആറ് ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും പരീക്ഷയ്ക്ക് വരാറുണ്ട് അപ്പോൾ അത് നമുക്ക് ഒന്ന് നോക്കാം ഒന്നാമത്തെ പ്രോബ്ലം നോക്കുക ഡിറ്റർമിൻ ദ വാല്യൂ ഓഫ് ആർ എഫ് റിക്വയർഡ് ടു പ്രൊഡ്യൂസ് എ ക്ലോസ്ഡ് ലൂപ്പ് ഗെയിൻ ഓഫ് മൈനസ് ഹൺഡ്രഡ് ഇൻ ദ കേസ് ഓഫ് ഫോളോയിങ് കോൺഫിഗറേഷൻ ഒരു ഒപ്പാമ്പ് കോൺഫിഗറേഷൻ ഒപ്പാമ്പ് സർക്യൂട്ട് താഴെ തന്നിരിക്കുന്നു അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് മൈനസ് ഹൺഡ്രഡ് ക്ലോസ്ഡ് ലൂപ്പ് ഗെയിൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ആർ എഫ് കണ്ടുപിടിക്കാനാണ് ഫീഡ്ബാക്ക് റെസിസ്റ്റൻസ് വാല്യൂ കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ അപ്പോൾ തന്നിരിക്കുന്ന സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നോൺ ഇൻവെർട്ടിംഗ് ടെർമിനൽ ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ് ഇൻവെർട്ടിംഗ് ടെർമിനലിലാണ് സിഗ്നൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇത് എന്തായിരിക്കും ഒരു ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ ആണ് അല്ലേ അപ്പോൾ ഇവിടെ ഗെയിൻ എ വി മൈനസ് ഹൺഡ്രഡ് വേണമെന്നാണ് പറഞ്ഞത് ഇറ്റ് ഈസ് ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ ആണ് എന്ന് നമുക്ക് മനസ്സിലായി
കാരണം നോൺ ഇൻവെർട്ടിംഗ് ടെർമിനൽ ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നു ഇൻവെർട്ടിംഗ് ടെർമിനലിലാണ് ഇൻപുട്ട് സിഗ്നൽ കൊടുത്തിട്ടുള്ളത് ഇൻവെർട്ടിംഗ് ആംപ്ലിഫയറിന്റെ ഗെയിൻ നമുക്കറിയാലോ AV -RF R എന്നാണ് നമ്മൾ ഡിറൈവ് ചെയ്ത് എടുത്തതാണ് ഇവിടെ AV -100 ആണ് RF അറിയില്ല -RF എന്ന് എഴുതി ബൈ R ന് ഇവിടെ എത്രയാണ് ഇൻപുട്ട് സിഗ്നൽ ഇൻവെർട്ടിംഗ് ടെർമിനലിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ആ ഒരു റെസിസ്റ്റൻസ് വാല്യൂ 2.2 കിലോ ഓം ആണ് R ന് അല്ലേ അപ്പോൾ R ന്റെ സ്ഥാനത്ത് 2.2 കിലോ ഓം എന്ന് കൊടുത്തു ഈ മൈനസും കട്ട് ചെയ്ത് കളയാം RF ने अवड़ा निर्ती बै 2.2 किलो ओम इंगोट्टु वरुम्बो इंटू 2.2 किलो ओम आवुम अप्पो RF इस ईक्वल टू 100 इंटू 2.2 किलो ओम दैट इज RF इस ईक्वल टू 100 इंटू 2.2 എന്ന് പറയുമ്പോൾ എത്രയാണ് 220 किलो ओम അപ്പോൾ ഫീഡ്ബാക്ക് റെസിസ്റ്റൻസ് എത്രയാണ് വരുന്നത് 220 किलो ओम അപ്പോൾ അവിടെ 220 किलो ओम ഫീഡ്ബാക്ക് റെസിസ്റ്റൻസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഗെയിൻ എത്രയായിട്ട് കിട്ടും -100 ആയിട്ട് കിട്ടും എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇവിടെ 2.5 मिली वोल्ट इनपुट को 100 टाइम्स आम्प्लीफाई 250 मिली वोल्ट ओके 250 मिली वोल्ट -250 मिली वोल्ट नमुक आउटपुट क्या ओके रामाते प्रॉब्लम श्रद्धि फाइंड द आउटपुट वोल्टेज फ्रम द फॉलोइंग सर्क्यूट और सर्क्यूट तू सर्क्यूट नोकिकाल नमक इवे नॉन इनवर्टिंग टर्मिनल इनपुट वोल्टेज 1 वोल्ट को नॉन इनवर्टिंग टर्मिनल इनपुट वोल्टेज को नॉन इनवर्टिंग आम्प्लीफायर अलगे आर इन पर 2.4 किलो ओम RF 240 किलो ओम दिस नॉन इनवर्टिंग आम्प्लीफायर अब अगर गेन का एक्सप्रेशन नमक AV is equal to 1 plus RF by R इन अब नाम गेन AV is equal to 1 plus RF by R AV എന്ന് പറയുമ്പോൾ गेन V out by V in दैट इज ईक्वल टू 1 plus RF 240 किलो ओम by 2.4 किलो ओम വരും അല്ലേ RF 240 R ഇന് 2.4 240 by 2.4 100 ആണ് ചെയ്താ കിട്ടുക V in എന്ന് പറയുന്നത് ഇവിടെ 1 വോൾട്ട് ആണ് അല്ലേ അപ്പോൾ V out by 1 വോൾട്ട് is equal to 1 plus 100 എന്ന് കിട്ടും V out by 1 വോൾട്ട് is equal to 100 plus 101 V out is equal to 101 into 1 വോൾട്ട് V out is equal to 101 വോൾട്ട് അതായത് ഔട്ട്പുട്ട് വോൾട്ടേജ് 101 വോൾട്ട് ആണ് നമുക്ക് ഔട്ട്പുട്ടിലെ വോൾട്ടേജ് കിട്ടുന്നത് ഓക്കേ അപ്പോൾ ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ നോൺ ഇൻവെർട്ടിംഗ് ആംപ്ലിഫയർ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് പ്രോബ്ലംസ് ആണ് നമ്മൾ ചെയ്തത് കൂടുതൽ പ്രോബ്ലംസ് ഹോംവർക്ക് ആയിട്ട് ഞാൻ തരാം अब इत्रयुमाण नम्मडे स्पेशल डिवाइसेस एंड ओपाम चाप्टर अब नन्नायिट्टु नोक्कुक ओके थैंक यू।